ഇപ്പൊ നമ്മളൊക്കെ ഒരുപാട് സെലിബ്രിറ്റീസിനെ കാണുമ്പോൾ ഫോട്ടോ എടുക്കണമെന്നും സെൽഫി എടുക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അത്തരത്തിൽ അന്നും ഇന്നും ഷോയിൽ നിന്നും ഷോയെ ഇറങ്ങിയ ശേഷവും സ്നേഹം ഉള്ള ഒരാളാണ് ഡിംബു. ഔട്ടായി എന്ന് സങ്കടപ്പെട്ട് നിൽക്കുമ്പോ വീണ്ടും ജീവൻ നീട്ടിക്കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു സന്തോഷത്തിന്റെ ആ മൊമെന്റ് ഉണ്ടല്ലോ, ആ ഉടുമുണ്ട് നിന്റെ ഉടുമുണ്ട് എന്നുള്ള പാട്ടൊക്കെ കേൾക്കുന്നത്, അപ്പോ ആ മൊമെന്റ് ഇപ്പോഴും എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു മൊമെന്റാണ്. ബിഗ് ബോസ് സീസൺ 3 ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഗെയിമർ നോബി മാർക്കോസ് ആണ്. ഷോയുടെ ഉള്ളിൽ എന്തായിരുന്നു നമ്മൾ, ആ ബോണ്ടിങ് വളരെ ഡീപ്പായിട്ട് തന്നെ തുടരുന്നുണ്ട്. ഫ്യൂച്ചറിലേക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ പാഠം, നെവർ സേ നോ. ബിഗ് ബോസിന്റെ ഒരു പെർഫെക്റ്റ് ആങ്കർ ആണ് ലാലേട്ടൻ. ഓരോ കണ്ടസ്റ്റന്റിനെയും സിംഗിൾ ആയിട്ട് നിർത്തിയിട്ട് ക്യാമറമാൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാനായിട്ട് ഒരു മനുഷ്യൻ, ഒരു ലെജൻഡറി ആക്ടർ ആവശ്യപ്പെടുകയാണ്. നമ്മളൊന്നുമല്ല എന്ന് കരുതിയിരുന്ന ആളുകൾ ഇപ്പൊ നമ്മളെ ഫോൺ വിളിക്കുന്നു, ഇപ്പം നമ്മളെ കാണുമ്പോൾ ചിരിക്കുന്നു. കൈ സ്വർണം കിടക്കുമ്പോൾ കൈ ഷെയ്ക്കായിട്ട് കിട്ടുന്നവൻ അല്ലത് യഥാർത്ഥ സുഹൃത്ത്. കയ്യിൽ ഓടിന്റെ വള കിടക്കുമ്പോഴും അല്ലെങ്കിൽ കയ്യിൽ ഒന്നുമില്ലാതെ ഇരിക്കുമ്പോഴും ഷെയ്ക്കായിട്ട് തരുന്ന ആളാണ്, അപ്പോഴും കൈ കൂടെ പിടിക്കുന്ന ആളുകളാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ എന്ന് മനസ്സിലാക്കുന്നു. ഹായ്, ഹലോ, ജാഗോ സ്പേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ കൂടെയുള്ള ഗസ്റ്റ് ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്, വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരാളാണ്. സോ അപ്പൊ പറഞ്ഞപ്പോ തന്നെ മനസ്സിലാക്കാണോ ആരാണെന്ന്. സോ അടോണി, വെൽക്കം ടു ദ ഷോ. താങ്ക് യു സോ മച്ച്. താങ്ക് യു അജിത്, താങ്ക് യു, ഒരുപാട് സന്തോഷം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല വിശേഷം. ഫിനാലെ, ഗ്രാൻഡ് ഫിനാലെയുടെ ടെലികാസ്റ്റ് കഴിഞ്ഞു, ഗ്രാൻഡ് ഫിനാലെയുടെ ഗംഭീര ടെലികാസ്റ്റ് കഴിഞ്ഞു. ഒരു വലിയ യാത്ര, ബിഗ് ബോസ് സീസൺ 3 നീണ്ട ഒരു യാത്ര, അതിന്റെ അവസാനം ഗ്രാൻഡ് ലോഞ്ചിങ്ങോടുകൂടി, ഗ്രാൻഡ് പ്രോഗ്രാമോടുകൂടി കഴിഞ്ഞു. അതൊക്കെ കണ്ടതിന്റെ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പോ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു 10-20-22 വർഷം ജീവിതത്തിൽ ഉണ്ടാവാത്ത മാറ്റമാണ് കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് ഉണ്ടാവുന്നത്. സോ എങ്ങനെയാണ് അതിന്റെ ഒരു സ്റ്റാറ്റസ്, അതിന്റെ കറണ്ട് സ്റ്റാറ്റസ് എങ്ങനെയാണ്? ശരിക്കും ഏഷ്യാനെറ്റിനോടും എന്റെ മോൾ ഗ്രൂപ്പിനോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ഈ ഒരു റൂട്ടിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ലൈഫിനെ പിടിച്ച് നേരെ ഇപ്പുറത്തെ ഒരു റൂട്ടിലേക്ക് നമ്മൾ ഒരിക്കലും എത്തുമെന്ന് വിചാരിക്കാത്ത, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ റൂട്ടിൽ എത്തുമെന്ന് ഒരു മീഡിയ ഒരു പ്രോഗ്രസിലൂടെ പോകുമെന്ന്, ഇത്രയും വലിയൊരു ഷോയിൽ, ഇത്രയും വലിയൊരു വലിയ നമ്മൾ സെലിബ്രിറ്റീസ് എന്ന് കാണുന്ന ആളുകളുടെ അവരിലൊക്കെ കാണുമെന്ന് സംസാരിക്കുമെന്നും അവരിൽ ഒരാളായിട്ട് അവരോട് ഇടപെടുവാൻ സാധിക്കുമെന്നും ഒന്നും വിചാരിച്ചില്ല. അപ്പൊ അങ്ങനെ ലൈഫ് ഒരുപാട് ചേഞ്ച് ആയി. അതിനുശേഷം നമ്മളുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയും ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോ നേരത്തെ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഫീൽഡല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു ഫീൽഡ് ആഗ്രഹിച്ചിരുന്ന ഒരാളല്ല. ഇപ്പോ എനിക്കൊന്ന് ഇന്റർനാഷണൽ റിലേഷൻസ് ആൻഡ് പൊളിറ്റിക്കൽ ഇതാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോ അങ്ങനെ ഇപ്പൊ ലോങ് ടേം ഗോൾ എന്തായിരുന്നു? അപ്പോ മീഡിയ അല്ലെങ്കിൽ എനിക്ക് ഒരു കോളേജ് അധ്യാപകനാകണമെന്നുള്ളതാണ് ആഗ്രഹം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ PhD എറണാകുളം മഹാരാജാസ് കോളേജിൽ പൊളിറ്റിക്കൽ സയൻസിൽ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സെക്കൻഡ് ഇയർ ആണ് ഇപ്പോ PhD. ഈ ഞാൻ പറയാ, ഞാനിപ്പോ ഇന്റർവ്യൂ ഒക്കെ എടുക്കണതിന് മുമ്പ് ഇങ്ങനെ പറയായിരുന്നു, ജന്മം കൊണ്ട് മുണ്ടക്കയംകാരനാണെങ്കിൽ കർമ്മം കൊണ്ട് കൊച്ചിക്കാരനാണെന്ന് പറയായിരുന്നു. അതെ, എറണാകുളം നമ്മളുടെ ലൈഫ് മാറ്റിമറിച്ചതും ഒരു പക്ഷേ ഈ ഒരു ഫീൽഡിലേക്ക് എത്തുന്നത്, ഞാൻ ആദ്യത്തെ എന്റെ ടെലിവിഷൻ ഷോ ഫ്ലവേഴ്സിലാണ് ഒരു നിമിഷം എന്നുള്ള പ്രോഗ്രാം, ഇപ്പൊ മീഡിയയിലേക്ക് എന്നെ കൊണ്ടുവന്നതും എല്ലാം ഫ്ലവേഴ്സാണ്. അതിനൊരു ഓപ്പർച്യൂണിറ്റി എറണാകുളം മഹാരാജാസ് കോളേജിൽ ആയതുകൊണ്ടും എറണാകുളത്തിന്റെ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നൊക്കെയാണ് ശരിക്കും ഈ ഒരു റൂട്ടിലേക്ക് എത്തിയത്. ഇപ്പോ ലൈഫ് ഞാൻ പറഞ്ഞു ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഈ അടിയിലൊരു ഒരു ടാഗ് വന്നു ശരിക്കും പറഞ്ഞു. ഇപ്പോ നേരത്തെ ഒരു സ്പീക്കർ അല്ലെങ്കിൽ മോട്ടിവേഷണൽ സ്പീക്കറിന്റെ ഒപ്പം ജസ്റ്റ് വരുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 3 കണ്ടസ്റ്റന്റ് ആണ്. സോ ഈ ഒരു ജേണി തുടങ്ങിയിട്ട് ഇത്രയും നാളായിട്ടും ഒരു പ്രധാന മാറ്റം എന്താണ് ലൈഫിൽ പെട്ടെന്ന് വന്നൊരു മാറ്റം എന്ന് പറയുകയാണെങ്കിൽ? ഏറ്റവും വലിയൊരു മാറ്റം എന്ന് ഞാൻ കരുതുന്നത്, ഞാനത് ഫിനാലയുടെ ഫിനാലയിലും ഈ ഓണാഘോഷത്തിന്റെ എപ്പിസോഡ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷെ അതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇപ്പൊ നമ്മളൊക്കെ ഒരുപാട് സെലിബ്രിറ്റീസിനെ കാണുമ്പോൾ ഫോട്ടോ എടുക്കണമെന്നും സെൽഫി എടുക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇതിപ്പോ എന്റെ പപ്പായും അമ്മയൊക്കെ പുറത്തു പോകുമ്പോ അഡോണിയുടെ പപ്പയല്ലേ എന്ന് പറഞ്ഞിട്ട് ആളുകള് എന്റെ പപ്പയെ വിളിച്ച് നിർത്തി സെൽഫി എടുക്കുന്നുണ്ട്. ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയൊരു മാറ്റമാണ്. കാരണം നമ്മുടെ പപ്പ നടന്നു പോകുമ്പോഴത്തേക്ക് നമ്മൾ ഒന്ന് രണ്ട് ഷോയിലൊക്കെ വന്നിട്ടുണ്ട്, അപ്പൊ നമ്മളെ ആളുകൾ അറിയും. പക്ഷെ എന്റെ ഫാദർ എന്ന് പറഞ്ഞിട്ട് എന്റെ പപ്പയെ വിളിച്ച് നിർത്തി ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിലും വലിയൊരു, സി ദേ ആർ ബീങ് റെക്കഗ്നൈസ്ഡ്,
അവര് തിരിച്ചറിയുകയാണ്, ഒരു മകനിലൂടെ തിരിച്ചറിയുകയാണ്. അപ്പോ അതെന്റെ ലൈഫിലെ ഒരു ഫ്ലാറ്റ് നേടുന്നതിനോ അല്ലെങ്കിൽ വലിയ വലിയ അവസരങ്ങൾക്കൊക്കെ വലിയ അപ്പുറത്താണത്. അവര് ഞാൻ കാരണം അംഗീകരിക്കപ്പെടുക എന്ന് പറയുന്നതിനോടും വലിയ ഒരു വലിയൊരു അംഗീകാരം എന്താണ്? ഇപ്പോ ഈ ഷോയിലെ കണ്ടസ്റ്റന്റ്സിന് മുമ്പ് ആരെങ്കിലും ഒക്കെ പരിചയം ഉണ്ടായിരുന്നോ നേരത്തെ പേഴ്സണലി? എനിക്ക് ഋതു, ഞാൻ നേരത്തെ ഒരു ഞാൻ കണ്ടന്റ് റൈറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാറുണ്ട്. അപ്പൊ എംറിക് ലേണിംഗ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്ലിക്കേഷന്റെ കണ്ടന്റ് റൈറ്റിംഗിൽ ഞാൻ വന്നപ്പോ അവിടെ അഡ്വർടൈസ്മെന്റ് പ്രസന്റ് ചെയ്യാനായിട്ട് ഋതു വന്നിട്ടുണ്ട്. അങ്ങനെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തവണ പരിചയമുണ്ട്. പിന്നെ ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് എന്റെ കോളേജിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റുകാർ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ട് റംസാനെ. അപ്പൊ അങ്ങനെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള രണ്ട് കണക്ഷൻസ് മാത്രമേ ഉള്ളൂ, ബാക്കി ആരെയും പേഴ്സണൽ ആയിട്ട് എനിക്കറിയില്ല. ഇപ്പോ ഞാൻ കുറച്ച് ആൾക്കാരുടെ പേര് പറയാം. അപ്പോ ഫസ്റ്റ് ഒരു മൂവ്മെന്റ് ഷെയർ ചെയ്യാം അവരെ പറ്റിയിട്ട് മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന. ഫസ്റ്റ് ബിഗ് ബോസ് വിന്നർ മണിക്കുട്ടൻ. മണിക്കുട്ടൻ ചേട്ടൻ എന്റെ ബെഡ്മേറ്റ് ആണ്. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നതിൽ നമ്മൾക്ക് ഓരോ കട്ടിൽ ഉണ്ടല്ലോ, അപ്പോ ഞാനും മണിക്കുട്ടൻ ചേട്ടനും ഒരു കട്ടിലാണ് കിടക്കുന്നത്. അപ്പോ ഇന്നേ വരെ ബിഗ് ബോസ് 77 ദിവസം ഞാൻ നിന്നതിൽ ഒരു ഫൈറ്റ് മണിക്കുട്ടൻ ചേട്ടനുമായിട്ട് ഉണ്ടായിട്ടില്ല. ഭയങ്കര നല്ല ആരോഗ്യകരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മൊമെന്റ്സ് ആണുള്ളത്. അപ്പൊ അതിൽ ഏറ്റവും എനിക്ക് ഏറ്റവും നോട്ടീസ് ചെയ്യാനുള്ള സംഗതി, അതായത് നമ്മളുടെ ഒരു ടാലന്റ് കോമ്പറ്റീഷന്റെ അവസാനം, അതിന് അവസാനം നമ്മൾ വോട്ടിട്ടിട്ട് രാജാവ്, കുറുക്കൻ, കഴുതപ്പുലി അങ്ങനെ ഓരോരോ പോസ്റ്റുകൾ നമ്മൾ വോട്ടിട്ട് എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായല്ലോ. അപ്പൊ അന്നേരപ്പം രാജാവ് ഈക്വലായിട്ട് നോബിച്ചേട്ടനും മണിക്കുട്ടൻ ചേട്ടനും ഈക്വലായിട്ട് വന്നു. അപ്പോ ബാക്കി കണ്ടസ്റ്റൻസ് ഒന്നും കൂടെ കൈ ഉയർത്താൻ വോട്ടിട്ടിട്ട് തീരുമാനിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ ആ സമയത്ത് മണിക്കുട്ടൻ ചേട്ടനാണ് രാജാവായിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്തത്. അപ്പൊ മണിക്കുട്ടൻ ചേട്ടനും വിചാരിച്ചത് ഞാൻ നോബിച്ചേട്ടന് വേണ്ടി ആ സമയത്ത് കൈവെക്കുമെന്നാണ്. അപ്പോ അതിന് ആ രാജാവായതിനു ശേഷം അന്നരപ്പോഴും ഈക്വൽ ആയിട്ട് വന്നു. അതിനുശേഷമാണ് നോബിച്ചേട്ടൻ മണിക്കുട്ടൻ ചേട്ടന് വേണ്ടി ആ പ്ലേസ് വിട്ടുകൊടുത്തത്. പക്ഷെ മണിക്കുട്ടൻ ചേട്ടൻ അത് ഇറങ്ങി വന്നതിന് ശേഷം ആ ജിമ്മിന്റെ സൈഡിൽ വെച്ച് എന്നെ കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗമുണ്ട്. അത് ടെലികാസ്റ്റ് ചെയ്തോ എന്ന് അറിയില്ല, ഞാൻ എപ്പിസോഡ് കണ്ടിട്ടില്ല. പക്ഷെ മണിക്കുട്ടൻ ചേട്ടൻ അവിടെ വെച്ച് എന്നെ ആത്മാർത്ഥമായിട്ട് ഒരു കെട്ടിപ്പിടുത്തം കെട്ടിപ്പിടിക്കുന്നുണ്ട്. കാരണം അൺഎക്സ്പെക്ടഡ് ആയിട്ടൊരു സംഭവം ഉണ്ടാകുമ്പോ ഒരു സ്നേഹത്തിന്റെ ഒരു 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 ബോണ്ട് ഉണ്ടല്ലോ, അതെനിക്ക് ഇപ്പോഴും മറക്കാനാവാത്ത ഒരു അന്തരീക്ഷമാണ്. ഇപ്പോ ഡിംബു, എനിക്ക് തോന്നുന്നു അടോണി ഭയങ്കര സ്നേഹത്തോടെ വിളിക്കുന്ന ഡിംബു എന്ന് വിളിക്കുന്ന ഒരാള്, എന്തായിരിക്കും? ബിഗ് ബോസ് സീസൺ 3 ആദ്യത്തെ ഗെയിം ഞാൻ ഡിംബുവും തമ്മിലാണ് കളിച്ചത്. കാരണം നമ്മള് ആ സർക്കിളിന്റെ നടുക്ക് ബോള് വെച്ചിട്ട് അത് പിക്ക് ചെയ്യുന്നൊരു ഗെയിം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഫസ്റ്റ് ഞാനും ഡിംബുവാണ് ഗെയിമിന് വേണ്ടി വന്നത്. അപ്പൊ അതിൽ ഡിംബു ആ ബോള് ക്യാച്ച് ചെയ്തു. അപ്പോ അതിനുശേഷം ത്രൂ ഔട്ട് എത്ര മാത്രം ടെലികാസ്റ്റഡ് ആയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇന്നും അന്നും ഇന്നും അതാണ് ഏറ്റവും വലുത്. ഷോയിലും ഷോ കഴിഞ്ഞതിന് ശേഷവും ഉള്ളൊരു സ്നേഹമുണ്ടല്ലോ. ഇപ്പോ ഷോയിൽ നമ്മൾ ചിലപ്പോൾ കാണിക്കുന്ന സൗഹൃദം അവരുടെ ഓരോരുത്തരുടെ സ്ട്രാറ്റജി ആയിരിക്കാം, ഓരോരുത്തരുടെ ഗെയിം പിടിച്ചു നിൽക്കാനുള്ള അവസരമായിരിക്കും. പക്ഷേ ഷോ കഴിഞ്ഞതിന് ശേഷം ആ സ്നേഹവും സൗഹൃദവും തുടർന്ന് പോകുക എന്നുള്ളത് ഭയങ്കര വലുതാണ്. അത്തരത്തിൽ അന്നും ഇന്നും ഷോയിൽ നിന്നും ഷോയെ ഇറങ്ങിയതിന് ശേഷവും സ്നേഹം ഉള്ള ഒരാളാണ് ഡിംബു. എന്നെ ഏറ്റവും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒന്ന്, ഒരു പ്രാങ്ക് എവിക്ഷൻ ഉണ്ടായിരുന്നല്ലോ. ഞാനും സന്ദീപ് ചേച്ചിയും എവിക്ട് ആയതിനു ശേഷം എവിക്ട് ആവുന്ന ഒരു പ്രാങ്ക് എവിക്ഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോ അത് പ്രാങ്ക് ആണെന്ന് മനസ്സിലായി തിരിച്ചു കയറി വന്നപ്പോ ഡിംബു ആ കുതിരയൊക്കെ ഇരിക്കുന്ന ആ ഫ്രണ്ടിൽ അവിടെ വെച്ച് നമ്മളൊരു ഒരു ഹഗ് ഉണ്ട് കെട്ടിപ്പിടി. അപ്പോ ഔട്ടായി എന്ന് സങ്കടപ്പെട്ട് നിൽക്കുമ്പോ വീണ്ടും ജീവൻ നീട്ടിക്കിട്ടി എന്ന് പറയുമ്പോൾ ഒരു സന്തോഷത്തിന്റെ ആ മൊമെന്റ് ഉണ്ടല്ലോ. സ്റ്റിൽ ഐ ക്യാൻ ഫീൽ ദാറ്റ് ലവ് ആൻഡ് അഫെക്ഷൻ. ഇപ്പോ സായി വിഷ്ണു. സായി വിഷ്ണു ഏറ്റവും ഓർമ്മ വരുന്ന ഒരു രംഗം, നമ്മള് അലക്ക് കമ്പനി ടാസ്കില് സായി വിഷ്ണുവിന്റെ മുണ്ട് കാണാതെ പോയി, ഉടുമുണ്ട് കാണാതെ പോയി. അശ്വിൻ ഭാസ്കർ അത് നല്ല അടിപൊളി പാട്ടൊക്കെ ആയിട്ട് ഇപ്പൊ അത് വൻ ഹിറ്റ് ആണല്ലോ, ഉടുമുണ്ട് നിന്റെ ഉടുമുണ്ട് ഇത് എന്നുള്ള പാട്ട്. അപ്പോ ആ ഉടുമുണ്ട് സിറ്റുവേഷൻ കഴിയുമ്പോഴത്തേക്കും സായിയും എല്ലാരും വിചാരിക്കുന്നത് ഓട്ടോമാറ്റിക്കലി ആ ഉടുമുണ്ട് ഞങ്ങളുടെ ടീമിന്റെ കയ്യിലായതാണ്. നമ്മൾ മനഃപൂർവ്വം ആ ഉടുമുണ്ട് എടുത്ത് മാറ്റി വെച്ചതല്ല, നമ്മൾ നോക്കുമ്പോ നമ്മളുടെ കയ്യിൽ ഉടുമുണ്ടുണ്ട്. അപ്പൊ സായി വിഷ്ണു എല്ലാരും വിചാരിച്ചത് ബിഗ് ബോസ് ഉടനെ നമ്മളെ ചീത്ത വിളയും, ആ ഉടുമുണ്ട് തിരിച്ചു കൊണ്ടുവെക്ക് എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ആ രംഗം ഭയങ്കര രസമാണ് പിന്നീട് കാണുമ്പോ. അത് ആ പാട്ട് ഞങ്ങൾ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ആ ഉടുമുണ്ട് നിന്റെ ഉടുമുണ്ട് എന്നുള്ള പാട്ടൊക്കെ കേൾക്കുന്നത്. അപ്പൊ ആ മൊമെന്റ് ഇപ്പോഴും എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു മൊമെന്റ് ആണ്. ഫിറോസ് സജന ഇപ്പോഴും മനസ്സിൽ വന്നൊരു സാധനം.
ഡിംബു ആയിട്ടുള്ള ഫിറോസ് ഖാന്റെ അടിയുണ്ടല്ലോ, ഐനല്ല ഓയിന്, പിന്നെ പക്വാസ് പക്കോട അത്, പിന്നെ ഋതുവിനോട് ചോദിക്കുന്നേ ഏ ഋതു നിനക്ക് ഇതിന് മാത്രം ഷൂട്ട് എവിടുന്ന്, അതൊക്കെ ഭയങ്കര തമാശ നിറഞ്ഞ ഒരു സംഗതിയാണ്. അയ്യോ ഭയങ്കര. പിന്നെ സജന ചേച്ചിയുടെ അവരുടെ ടാലന്റ് ഷോയിലെ പെർഫോമൻസ് കിടിലമായിരുന്നു, കിടിലം പെർഫോമൻസ് ആയിരുന്നു. ഇപ്പോഴും അതിങ്ങനെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോ ഇത്രയും പേര് പറഞ്ഞിട്ട് ഇപ്പോ അഡോണിയുടെ പേഴ്സണൽ അഭിപ്രായത്തിൽ, അഡോണി ഒരു 77 days കഴിഞ്ഞിട്ട് ഒരു ഓഡിയൻസ് ആണ്, അതായത് ഓഡിയൻസ് ആയിട്ട് മാറി. സോ ഏറ്റവും അണ്ടർറേറ്റഡ് ഗെയിമർ ആരായിരുന്നു ഈ ബിഗ് ബോസ് സീസൺ? നോബി ചേട്ടൻ. കാരണം എന്താണ്, ഒരു മൂവ്മെന്റ് എന്തെങ്കിലും ഇതുണ്ടായിരുന്നു ആ ബിഗ് ബോസ് സീസൺ 3 ഏറ്റവും അണ്ടർറേറ്റഡ് ആയിട്ടുള്ള ഗെയിമർ നോബി മാർക്കോസ് ആണ്. കാരണം നോബി മാർക്കോസ് ആ ഷോയില് നിങ്ങളുടെ ഒരു ഷോയിൽ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പോ ബിഗ് ബോസിൽ നിന്ന് ആളുകൾ കണ്ടിരിക്കുന്ന, ഞാൻ പറയട്ടെ, 24 hours അവിടെ ജീവിച്ചവരാണ് ഞങ്ങൾ. അതിൽ നിന്ന് 1.5 hours മാത്രമാണ് നിങ്ങൾ കാണുന്നത്. അത് ഷോയുടെ ഭാഗമായിട്ടുള്ള അവരുടെ ടെലികാസ്റ്റിംഗ് രീതിയാണത്. അതായത് ഇത്ര ഇന്ന ഇന്ന ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവരവരെ ഓരോ ക്യാരക്ടറിൽ ആയിട്ട് പ്ലേസ് ചെയ്തിട്ട് അത് മാത്രമാണ് ജനങ്ങൾ കാണുന്നത്. നോബിച്ചേട്ടൻ വാസ്തവത്തിൽ ജോലി ചെയ്യാതൊന്നും ബിഗ് ബോസിൽ ഇരുന്നിട്ടില്ല. നോബിച്ചേട്ടൻ വളരെ ലൈറ്റ്, വളരെ ലൈവായിട്ട്, വളരെ എനർജറ്റിക് ആയിട്ട് തമാശകൾ പറഞ്ഞ് ആ വീടിന്റെ ഒരു ബാക്ക് ബോൺ ആയിരുന്നു ശരിക്കും നോബിച്ചേട്ടൻ. അവിടെ എല്ലാവരും 19 contestants, എല്ലാ കണ്ടസ്റ്റൻസും ഒന്നടങ്കം ഏറ്റവും കൂടുതൽ ഒന്ന് ഒരു ഫ്രീ ആയിട്ട് ഇടപെട്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. സി, അതൊരു റിയാലിറ്റി ഷോ അല്ലേ? ഒരു റിയാലിറ്റി ഷോയിൽ ഒരു മനുഷ്യൻ റിയൽ ആയിട്ടാണ് നിൽക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഏറ്റവും റിയൽ ആയിട്ട് നിന്നൊരു മനുഷ്യനായിരുന്നു. ഗെയിമുകൾ, ടാസ്കുകൾ, സി നിങ്ങൾ സർവകലാശാല എടുത്തോളൂ, നിങ്ങൾ ടാലന്റ് റൗണ്ട് എടുത്തോളൂ, അതിനുശേഷം കളിയാട്ടം എടുത്തോളൂ, എല്ലാ ടാസ്കുകളുടെയും ഒരു ബാക്ക് ബോൺ. എനിക്ക് ഹൃദയകുമാർ എന്ന ഇത് എന്താണ് ക്യാരക്ടർ പ്ലേസ് ചെയ്ത് തന്നതും, സായുഷ്ണുന്റെ ശിവൻ എന്ന ക്യാരക്ടർ പ്ലേസ് ചെയ്ത് തന്നതും, ഡിസ്കോസുഗു റംസാനെ ഡിസ്കോസുഗു പ്ലേസ് ചെയ്യുന്നതും, എല്ലാ ക്യാരക്ടറുകൾ പ്ലേസ് ചെയ്ത് തന്നതിൽ നോബിച്ചേട്ടനാണ് സ്ക്രിപ്റ്റ് ഇടുന്നത്, നോബിച്ചേട്ടനാണ് പ്ലേസ് ചെയ്യുന്നത്. അങ്ങനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഗെയിമർ ആയിരുന്നു നോബിച്ചേട്ടൻ. ഏറ്റവും ക്ലവർ ആയിട്ട് ഗെയിം കളിച്ചെന്ന് അടോണിക്ക് തോന്നിയ ആരാണ്? ഏറ്റവും ക്ലവർ എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ എല്ലാവരും അവരവരുടെ ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട്. ഒരാളെ പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ പാടാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ലവർ ഒരാൾ ബുദ്ധി ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ പലർക്കും പല തന്ത്രങ്ങളായിരിക്കും. ഓ തീർച്ചയായിട്ടും. ഇപ്പോ സ്ക്രീൻ സ്പേസ് എന്ന് പറയുന്നത് 1.5 hours ടെലികാസ്റ്റ് ചെയ്യുന്നതിൽ ക്യാമറയിൽ കാണിക്കുക എന്നുള്ളത് വളരെ സംഗതിയാണ്. ഇപ്പൊ ഞാനും നിങ്ങളും തമ്മിൽ രാവിലെ അടി ഉണ്ടാക്കി, എന്നിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് ഉടക്കി, ഉച്ച കഴിഞ്ഞ് നമ്മളത് കെട്ടിപ്പിടിച്ച് നമ്മൾ പിരിഞ്ഞു. ചിലപ്പോ എഡിറ്റിംഗ് കത്രിക വെക്കുമ്പോഴത്തേക്ക് നമ്മൾ കെട്ടിപ്പിടിച്ച് പിരിയുന്നത് ചിലപ്പോ കാണിക്കണമെന്നില്ല. അപ്പോ ഈ ചില ബുദ്ധിമാന്മാര് ആ വഴക്കങ്ങ് നീണ്ടുകൊണ്ടുപോകും. ചില ബുദ്ധിമാന്മാര് എന്താണ് ഗെയിം അനൂപേട്ടൻ വളരെ നന്നായിട്ട് ടാസ്കുകൾ പെർഫോം ചെയ്തു. റംസാൻ ഏറ്റവും നന്നായിട്ട് ടാസ്ക് പെർഫോം ചെയ്തു. സി, അത് ഒരു ടാലന്റ് ഷോ കൂടിയാണ്. ഇപ്പൊ എന്റെ പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ, നമുക്ക് തരുന്ന ഓരോ വീക്കിലി ടാസ്ക്, ഡെയിലി ടാസ്ക്, സ്പോൺസേഡ് ടാസ്ക്, ഈ ടാസ്കുകളെല്ലാം തന്നെ വളരെ ഷാർപ്പായിട്ട് ചെയ്യുക എന്നുള്ള ഒരു ബ്രില്ലിയൻസ് ആണ്. അത് നോക്കുമ്പോൾ ഞാൻ എന്റെ സുഹൃത്തായ കൊണ്ട് പറയുകയല്ല, പക്ഷെ റംസാൻ എല്ലാ ടാസ്കുകളിലും വളരെ ഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഭാഗ്യചേച്ചി നമ്മൾ നോക്കുകയാണെങ്കിൽ, ഭാഗ്യചേച്ചി 49 days ഔട്ടായിപ്പോയി. പക്ഷെ ഭാഗ്യലക്ഷ്മി ചേച്ചി നമ്മൾ നോക്കുമ്പോൾ അവിടെ വളരെ റിയൽ ആയിട്ട് നിന്ന ഒരാളാണ്. ഭാഗ്യചേച്ചിയുടെ ക്യാരക്ടർ അങ്ങനെയാണ്. ഭാഗ്യചേച്ചി എന്താണോ അതേ ഭാഗ്യചേച്ചിക്ക് അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. സി, നമ്മുടെ ആ കളിയാട്ടം ടാസ്കില് ഭാഗ്യചേച്ചിയുടെ തുമ്പി എന്നുള്ള ക്യാരക്ടർ നോക്കും, അവർ ഏറ്റവും ക്ലെവർ ആയിട്ട് തന്നെ ക്യാരക്ടർ പ്ലേസ് ചെയ്തു. അങ്ങനെ നമ്മൾ നോക്കുമ്പോ വളരെ ബ്രില്യന്റ് ആയിട്ട് തന്നെ ഓരോ ടാസ്കുകൾ ചെയ്യാന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോ സീസൺ 1 എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ബ്ലാങ്ക്നെസ് ഉണ്ട് ആ ഷോനെ പറ്റിയിട്ട്, കൂടുതൽ ഡീപ്പായിട്ട് അല്ലെങ്കിൽ എങ്ങനെ കളിക്കണം എന്ന് നമുക്ക് മേ ബി ഒരു ഐഡിയ ഉണ്ടാവില്ല. പക്ഷെ ഓരോ സീസൺ കഴിയും തോറും കുറച്ചുകൂടെ നമ്മൾ എഡ്യൂക്കേറ്റഡ് ആവുന്നുണ്ട് ആ ഷോയുടെ ഒരു അവയർനെസ്സിനും, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ഫോം ചെയ്യാൻ. വലിയ വലിയ ടേംസ് എടുത്തു കഴിഞ്ഞാൽ സ്ട്രാറ്റജി അല്ലെങ്കിൽ പി ആർ വർക്കുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ സംഭവങ്ങള്. സോ അഡോണിയുടെ അഭിപ്രായത്തിൽ എന്തായിരിക്കും ഒരു സ്ട്രാറ്റജിക്ക് അല്ലെങ്കിൽ ഒരു പി ആർ മാനേജ്മെന്റിന്റെ ഒക്കെ ഒരു റോള് ഒരു ഇങ്ങനത്തെ ഒരു റിയാലിറ്റി ഷോയിൽ? പി ആർ, ഞാൻ ബേസിക്കലി ഞാൻ പി ആർ കൊടുത്തിട്ടില്ല, അല്ല ഷോയിൽ വന്നത്. പി ആറിന് ആരെങ്കിലും കൊടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, അങ്ങനെ ആരെങ്കിലും കൊടുത്തിട്ട് വന്നിട്ടുണ്ടോ എന്ന്. പക്ഷേ പി ആർ എന്ന് പറയുമ്പോ നമുക്ക് പി ആർ കൊടുത്തിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് പുറകില് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാം.
മാനിപ്പുലേഷൻ നമുക്ക് അങ്ങനെ ചെയ്തിട്ട് അകത്തേക്ക് കയറാം. പക്ഷെ അകത്ത് നമ്മൾ സ്ട്രാറ്റജി ഉപയോഗിച്ച് വേണമെങ്കിൽ സ്ട്രാറ്റജി ഉപയോഗിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. അതായത് റിയൽ ആയിട്ട് നിൽക്കുന്നവർക്ക് സ്ട്രാറ്റജി ഉപയോഗിക്കാൻ പാടാണ്. അതായത് നമ്മൾ പുറത്ത് എന്താണോ അത് നമ്മൾ അകത്ത് അതും അത് അകത്തൊരു തെളിപ്പ്. നോബി ചേട്ടൻ അങ്ങനെ ആരോടും വഴക്കുണ്ടാക്കാൻ ആഗ്രഹിക്കാത്ത, തമാശ ഇഷ്ടപ്പെടുന്ന, ഹാസ്യത്തെ ഇഷ്ടപ്പെടുന്ന ഒരു പീസ് മേക്കർ, അക്ഷരാർത്ഥത്തിൽ ഒരു പീസ് മേക്കർ ആണ്. അപ്പൊ അദ്ദേഹം അവിടെ ചെന്നിട്ടും അത് തന്നെയാണ് ചെയ്തത്. അപ്പൊ അത് സ്ട്രാറ്റജി അല്ല, അത് ലൈഫാണ്. ഇനി നിങ്ങൾ പുറത്ത് അധികം ആരോട് സംസാരിക്കാതെ നിങ്ങളുടെ പുറത്ത് ലൈഫ് വളരെ എൻക്ലോസ്ഡ് ആണ്, അങ്ങനെ ഒരാളായിട്ട് നിങ്ങളെ പുറത്തും, പക്ഷെ അകത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ എന്തൊക്കെയോ ആണെന്നുള്ള രീതിയിൽ പ്ലേസ് ചെയ്തിട്ട് സ്ട്രാറ്റജി ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാം. അത് എത്രമാത്രം വിജയിക്കുമെന്നും എത്ര കാലം വിജയിക്കുമെന്നും നമുക്കറിയില്ല. ഈ ഷോ കഴിഞ്ഞാലും ആളുകളെ ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പോ എന്തൊക്കെയാണ് മനസ്സിലുള്ളതെന്ന്, അല്ലെ എന്തൊക്കെയാണ് നമ്മളുടെ ടാലന്റ് എന്നുള്ളത്, നമ്മളുടെ ഹ്യൂമൻ ബീങ് എന്നുള്ളത് ഇനിയും ജനങ്ങൾ കാണും. ഇപ്പോ സന്ധി ചേച്ചിനെ ഇന്റർവ്യൂ ചെയ്യാൻ അവസരം ഉണ്ടായപ്പോ സന്ധി ചേച്ചി പറയണ്ടായിരുന്നു, ഈ ഒരു ആഫ്റ്റർ ഷോ ഭയങ്കര ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിലെന്ന്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരായിരുന്നു ആഫ്റ്റർ ബിഗ് ബോസ്? അല്ല, ആഫ്റ്റർ ഷോ എല്ലാവരും തമ്മിൽ ആ ബോണ്ടിങ് ഇല്ല, ഒബ്വിയസ്ലി. നമുക്ക് ആരെയും വിളിച്ച് ഇപ്പൊ മുറിയിൽ അടച്ചിരിക്കുന്ന ഒരാളെ, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്ന് എന്നോടത്ത് മിണ്ടണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു നാച്ചുറൽ ആയിട്ട് വരുന്നതാണ്. സി, നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും ഒബ്വിയസ്ലി നാച്ചുറൽ ആയിട്ട് അത് സംഭവിക്കും. ഇപ്പോ ഷോ കഴിഞ്ഞതിന് ശേഷം നോബിച്ചേട്ടൻ, കിടില ഫിറോസുക്ക, സന്ധി ചേച്ചി, റംസാൻ, ഞാന്, ഭാഗ്യലക്ഷ്മി ചേച്ചി പ്രത്യേകിച്ച് എടുത്ത് പറയുകയല്ല, പക്ഷെ ആഴ്ചയിൽ ഒന്നെങ്കിലും നമ്മൾ അങ്ങോട്ട്, ആഴ്ചയിൽ ഒന്നോ ഒന്നല്ല എപ്പോഴൊക്കെ പറ്റുമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. അത് പാതിരാത്രി വരെ നമ്മൾ വീഡിയോ കോളിലൂടെ വർത്തമാനം പറഞ്ഞ് തമാശ പറഞ്ഞു പോകും. അതായത് ആ ഷോയിലെ ഉള്ളിൽ, ഷോയുടെ ഉള്ളിൽ എന്തായിരുന്നു നമ്മൾ, ആ ബോണ്ടിങ് വളരെ ഡീപ്പായിട്ട് തന്നെ തുടരുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഞാൻ അതൊരു നമുക്ക് കളക്റ്റീവായിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഞാൻ പേഴ്സണലി വിളിക്കുമ്പോൾ എന്റെ അടുത്ത് ഇപ്പൊ ഡിംബു, അനുവേട്ടൻ, മണിക്കുട്ടി ചേട്ടനെ ഷോ ഫിനാലെ ടെലികാസ്റ്റ് ചെയ്ത് ആ സ്പോട്ടിൽ ഞാൻ വിളിച്ചു. അപ്പൊ ചേട്ടൻ കുറച്ച് റെസ്റ്റ് ഒക്കെ എടുക്കാന്ന് പറഞ്ഞു, അപ്പോൾ ഫോൺ വിളിച്ച് തിരിച്ചു വിളിക്കാന്ന് ഒക്കെ പറഞ്ഞു. അതുപോലെ തന്നെ അനുവേട്ടൻ ഇപ്പൊ അനിയത്തിയുടെ കല്യാണത്തിന്റെ തിരക്കിലാണ്. ഫിറോസുക്ക, പോളി ഫിറോസുക്ക സജന ഈ ഇന്റർവ്യൂ എടുക്കുന്നതിന്റെ തൊട്ട് രാവിലെ, താഴെ രാവിലെ ഇന്ന് ഫിറോസുക്ക സജന ചേച്ചി, പോളി ഫിറോസുക്ക സജന ചേച്ചി ഫോണിൽ വിളിച്ചു. പോളി ഫിറോസുക്കയുടെ മകൻ റോവലിന്റെ ജന്മദിനമായിരുന്നു ഇന്നലെ, അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ പറയാനിട്ട് വിളിച്ചു. സി, അങ്ങനെ ബന്ധങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നമ്മളുമായിട്ട് ടച്ച് ഉണ്ടാകും. ഇപ്പോ നമുക്ക് ഷോ ഒക്കെ മാറ്റി എടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, അടൂണിയുടെ ഒരു പേഴ്സണൽ ഇതിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം ഓരോരോ ലൈഫ് എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഇത്രയും നാളും ഓരോരോ ഇൻസിഡൻസ് ഉണ്ടാകുമ്പോഴും അത് ഓരോരോ എക്സ്പീരിയൻസ് ആയിട്ട് മാറ്റിയിട്ടുള്ള ഒരാളാണ്. പേഴ്സണലി ഭയങ്കര പോസിറ്റീവായിട്ട് അത് എടുത്തിട്ടുള്ള. അപ്പൊ ആഫ്റ്റർ ഒരു ബിഗ് ബോസിൽ നിന്നും ഏൺ ചെയ്തൊരു കാര്യം ഉണ്ടാവുമല്ലോ, അതെന്തായിരിക്കും മേ ബി ഫ്യൂച്ചറിലേക്ക് ലുക്ക് ഫോർവേഡ് ചെയ്യാൻ? ഫ്യൂച്ചറിലേക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ പാഠം, നെവർ സേ നോ. നമുക്ക് പറ്റില്ല എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. കാരണം ഞാൻ ഫാഷൻ ഷോ അല്ലെങ്കിൽ റാംവോക്ക് ഇതിന്റെ ഒന്നും പരിസരത്തൂടെ പോകാത്ത ഒരാളാണ്. പക്ഷെ ബിഗ് ബോസിനകത്ത് വെച്ച് സ്പോൺസർ ടാസ്കുകളിൽ ഫാഷൻ റാംവോക്ക് ചെയ്തു, അതിൽ സമ്മാനങ്ങൾ കിട്ടി. പിന്നെ ഫിസിക്കൽ ടാസ്കുകൾ എത്രമാത്രം പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ആശങ്കയുണ്ടായിരുന്നു ഷോയ്ക്ക് മുന്നില്. പക്ഷെ അത് ഇപ്പൊ നാണയപ്പെരുമ ടാസ്കിൽ അടക്കം 10 മാർക്കിന്റെ വ്യത്യാസത്തിൽ സെക്കൻഡ് പൊസിഷനിൽ വന്നു. പിന്നെ ആക്ടിങ് റോളുകൾ, സി ആക്ടിങ് എന്റെ പാഷനാണ്, പക്ഷെ അത് എത്രമാത്രം സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയണ്ടായില്ല. പക്ഷെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എന്റെ അറബിയുടെ ആ പെർഫോമൻസും പിന്നെ മോണോ ആക്ടും, ടാലന്റ് ഷോയിലെ മോണോ ആക്ടും ആളുകൾ ഇങ്ങോട്ട് പറയുകയുണ്ടായി. അപ്പൊ ഞാൻ വിചാരിച്ചത് അതൊക്കെ നമ്മൾ ഒരു നാച്ചുറലി അങ്ങ് ചെയ്തു പോവുകയാണ്, വി ആർ സപ്പോസ് ടു ഡു. അപ്പൊ നമ്മൾ നോ പറയുന്നില്ല, ഇറങ്ങി അങ്ങ് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ എത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു വർക്ക് എടുക്കുന്നോ അതിന്റെ റിസൾട്ട് നമുക്കത് കിട്ടും. അതിനെ നമ്മൾ ദൈവത്തിന്റെ കൈ എന്ന് വിളിക്കും, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു റിട്ടേണിങ് എന്ന് വിളിക്കും. അപ്പോ വി ഹാവ് ടു ഡു അവർ വർക്ക്, ഈവൻ ഡോ വി ആർ നോട്ട് ഷുവർ അബൌട്ട് ഇറ്റ് ദാറ്റ് വി ക്യാൻ. ഇഫ് വി ഡു ദാറ്റ് വർക്ക് വിത്ത് ഫുള്ളസ്റ്റ് ഡെഡിക്കേഷൻ, ദ റിസൾട്ട് വിൽ ബി ഇനോർമസ്. അതാണ് ഞാൻ ഇവിടെ ഏറ്റവും വലിയ പാഠം. ഇപ്പോ സിനിമാ മോഹി ആണെന്ന് പറയും, ഇപ്പൊ അഭിനയമോഹി അല്ലെങ്കിൽ സിനിമ ഇത്രയും നാളും മേ ബി ഇതൊരു ഓപ്പണിംഗ് ആണ് ഒരുപാട് പേരുടെ. ഇപ്പോ ലോ ഇപ്പൊ ഇന്ത്യ ഒട്ടാകില്ല ഇങ്ങനത്തെ ഷോസിലൊക്കെ വരുന്നവരാണെങ്കിലും
അവരൊരു 10 വർഷം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഒരു ഹൈ പ്രൊഫൈൽ ലൈഫിൽ ഏറ്റവും പുറകിലോട്ട് പോയിക്കഴിഞ്ഞാൽ ഒരു ബിഗ് ബോസ് അല്ലെങ്കിൽ അതുപോലത്തെ ഒരു ഷോയുടെ ഭാഗമാണ്. സോ ഈ സിനിമാ വിശേഷങ്ങളും അല്ലെങ്കിൽ അപ്ഡേറ്റുകളൊക്കെ ഇവിടം വരെ ആയിട്ടുണ്ട്. ഒരു രണ്ട് സിനിമയുടെ ഡിസ്കഷൻസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കിട്ടുമെന്നോ എന്താകുമെന്നോ ഒന്നും ഷുവർ അല്ല. ജസ്റ്റ് ഒരു ഡിസ്കഷൻ മാത്രമാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അത് എന്താകുമെന്തോ, അത് ചിലപ്പോ കിട്ടില്ലായിരിക്കാം, ചിലപ്പോ കിട്ടുമായിരിക്കാം. പക്ഷെ എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിളി തന്നെ എന്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അപ്പൊ അത് ഒരുപാട് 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 സന്തോഷമുണ്ട്. ഇപ്പോ എനിക്ക് തോന്നുന്നു നമ്മള് ഈ ഒരു കാളെ കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരിക്കലും ബിഗ് ബോസിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യവും കംപ്ലീറ്റ് ആവില്ല നമ്മുടെ ലാലേട്ടനെ കുറിച്ചിട്ട്. അതെ, ഈ ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ ഇൻട്രോ ശരിക്കും ലാലേട്ടനെ എന്ന വാക്ക് കടമെടുത്താണ്. മീൻസ് ആ വാക്കുകൾ കൊണ്ട് അമ്മാനം ആടുന്ന ഒരാളെന്ന നിലയ്ക്ക്. സോ എങ്ങനെയായിരുന്നു ലാലേട്ടൻ? മീൻസ് ഇപ്പോ നോർമൽ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു ലാലേട്ടൻ അല്ലെങ്കിൽ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു ലാലേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് ഡിഫറെന്റ് ആണ്. പക്ഷെ ബിഗ് ബോസിലെ ഒരു ഹോസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആണ്. നിങ്ങളോട് എങ്ങനെയാണ് പൊതുവെ ലാലേട്ടൻ? ആ ഷോ നമ്മൾ ചെയ്യുമ്പോ ഒരു ആങ്കർ എങ്ങനെയാണെന്നുള്ളതിന്റെ, ആ ഷോ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ആങ്കർ എങ്ങനെയാണോ അത്തരത്തിൽ ഒരു പെർഫെക്റ്റ് ബിഗ് ബോസിന്റെ ഒരു പെർഫെക്റ്റ് ആങ്കർ ആണ് ലാലേട്ടൻ. കാരണം ചില ആഴ്ചകളിൽ സൺഡേ സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചില കാര്യങ്ങൾ നമ്മളോട് ചോദിക്കും. അപ്പോ വാസ്തവത്തിൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും പുറത്ത് നടക്കുന്നത്. അപ്പൊ നമ്മൾ കൺഫ്യൂസ്ഡ് ആവും, ഇങ്ങനെയാണോ പുറത്ത് നടക്കുന്നതെന്ന്. അപ്പോ അത്തരത്തിൽ വളരെ ബുദ്ധി ഉപയോഗിച്ച് തന്നെ ആ ഷോ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് ഇൻ ഷോസ് സെൻസ്. പക്ഷെ പേഴ്സണലി നമ്മളുടെ ഷൂട്ട് നടക്കുമ്പോഴും നമ്മൾ എവിക്കായി പുറത്തേക്ക് ലാലേട്ടൻ എടുത്ത് വരുമ്പോഴും നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ ലാലേട്ടൻ എടുത്ത് വരുമ്പോഴും എല്ലാം നമ്മളെ നമ്മളിൽ ഒരാളായിട്ട് നമ്മളെ ഭയങ്കര കംഫർട്ടബിൾ ആക്കുന്ന വളരെ കൂളായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഫിനാലെ ടെലികാസ്റ്റ് നടക്കുമ്പോഴൊക്കെ സി അത്രയും ലെജൻഡറി ആയിട്ടുള്ള ഒരു ആക്ടർ നമ്മളെ പേരെടുത്ത് വിളിച്ച് അടുത്ത് ഷെയ്ക്കാണ്ട് നിർത്തിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എനിക്ക് തോന്നിയത് ഫിനാലയുടെ ടെലികാസ്റ്റ് നടക്കുന്ന സമയത്ത് നമുക്ക് ആ ടെലികാസ്റ്റിംഗ് സെറ്റിൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാവർക്കും ലാലേട്ടന്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണമെന്നുണ്ട്. ലാലേട്ടൻ അവിടെ നിന്ന് ഓരോ കണ്ടസ്റ്റന്റ്സിനെയും ഇൻഡിവിജ്വൽ ആയിട്ട് നിർത്തിയിട്ട് ക്യാമറമാൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാനായിട്ട് പറഞ്ഞു. അത്രയും സമയം ഒരു ലെജൻഡറി ആക്ടർ ഓരോ കണ്ടസ്റ്റന്റ്സിന്റെയും കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അത് എത്രമാത്രം ഒരു ഒരു മനുഷ്യന് ഡൗൺ ടു എർത്ത് ആകാം. അതായത് ഓരോ കണ്ടസ്റ്റ് അദ്ദേഹത്തിന് ക്യാമറമാനിലേക്ക് ഷൂട്ട് കഴിഞ്ഞ് പോകാം, പക്ഷെ വേണമെങ്കിൽ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം. അതുമല്ല, ഓരോ കണ്ടസ്റ്റന്റിനെയും സിംഗിൾ ആയിട്ട് നിർത്തിയിട്ട് ക്യാമറമാന്റെ അടുത്ത് ഫോട്ടോ എടുക്കാനായിട്ട് ഒരു മനുഷ്യൻ ഒരു ലെജൻഡറി ആക്ടർ ആവശ്യപ്പെടുകയാണ്. അതിലും വലിയൊരു അംഗീകാരം നമുക്ക് കിട്ടാനില്ല. ആസ് എൻ ആങ്കർ ലാലേട്ടന്റെ കയ്യിൽ നിന്നും ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു സംഭവം എന്തായിരിക്കും? ഒരു ഒരു ആങ്കർ എന്ന നിലയിൽ ലാലേട്ടൻ എത്ര കരിസ്മയാണ്. സി ആ പൊളിഫിറോസിക്ക സജന അവരൊക്കെ അവരെ പുറത്തുവിടുന്ന ഒരു സീക്വൻസില് പൊളിഫിറോസിക്ക സംസാരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ലാലേട്ടൻ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട്. വേണ്ട, ഇങ്ങനെ ഒരു കൈ കാണിക്കുന്നുണ്ട്. സി അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് സ്പീക്ക് ചെയ്യും. അപ്പോ ഓരോ ഓരോ സിറ്റുവേഷനും അതിന്റെ പീക്ക് ലെവലിലേക്ക് കൊണ്ടുപോകാനും പെട്ടെന്ന് ലൈറ്റ് ആക്കാനും വളരെ കൂളാകാനും പറ്റുന്ന ഒരു ഒരു ക്യാരക്ടറാണ്. അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു ക്യാരിയിങ് സാക്സ് ഓഫ് ഇമോഷൻ, അദ്ദേഹം ഒരു എപ്പിസോഡ് ചെയ്യുന്നതിനിടയ്ക്ക് വെറുതെ ഇങ്ങനെ പറഞ്ഞു വന്നാണ് ക്യാരിയിങ് സാക്സ് ഓഫ് ഇമോഷൻ. സി എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ലാംഗ്വേജ് ബ്ലെൻഡ് ചെയ്യുന്നത്, ആ ഐഡിയ കൊണ്ട് തരുന്നത് അദ്ദേഹം പറഞ്ഞാണ്. അപ്പോ അത് അങ്ങനെ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ വളരെ ഷാർപ്പായിട്ടുള്ള ഒരു എബിലിറ്റി ഉള്ള മനുഷ്യനാണ്. ഇപ്പോ അപ്പയുടെ അമ്മയുടെയും കാര്യം പറഞ്ഞു. അപ്പയുടെ അമ്മയുടെയും പ്രസന്റ് എങ്ങനെയാണ്? സെലിബ്രിറ്റി കുറച്ചൊക്കെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ആയല്ലോ. നേരത്തെ പറഞ്ഞ പോലെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഇതിലൊക്കെ അവർക്കെങ്ങനെ ഒരുപാട് ഹാപ്പി ആയോ? മീൻസ് ഈ ഒരു അഡോണിയുടെ ഈ ഒരു ജേണി? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മളെ മാറ്റി നിർത്തിയവര്, ഒഴിവാക്കിയവര്, നമ്മളൊന്നുമല്ല എന്ന് കരുതിയിരുന്ന ആളുകള് ഇപ്പൊ നമ്മളെ ഫോൺ വിളിക്കുന്നു, ഇപ്പൊ നമ്മളെ കാണുമ്പോൾ ചിരിക്കുന്നു, ഇപ്പൊ നമ്മളെ വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നു. നമ്മളെ മാറ്റി നിർത്തിയ ആളുകള്, അതായത് നമ്മളൊന്നുമല്ല എന്ന് കരുതിയിരുന്ന ആളുകള് നമ്മളെ സ്നേഹത്തോടെ ഇങ്ങോട്ട് സംസാരിക്കുന്നു. അപ്പോ നമ്മളൊന്നും ആയതുകൊണ്ടല്ല, പക്ഷെ അവർക്കൊരു അംഗീകാരമാണ്. അതായത് തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലാകുമെന്ന് ബൈബിളിൽ പറയുന്നുണ്ടല്ലോ. അപ്പോ അത്തരത്തില് വളരെ പ്രൗഡാണ് അവർക്ക്. ഈ തള്ളിക്കളഞ്ഞ മൂമെന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഉണ്ടോ മനസ്സിൽ ഇങ്ങനെ? ജസ്റ്റ് മീൻസ് നമ്മള് അങ്ങനെ പറയണ്ട, ജസ്റ്റ് എന്തെങ്കിലും. അതായത് എക്കണോമിക്കലി നമ്മള് അത്ര സ്റ്റേബിൾ അല്ല, അത്ര സെറ്റിൽഡ് അല്ല, അത്ര ഒരു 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 മിഡിൽ ക്ലാസ് എന്ന് പറയുന്നതിലെ പോലെ തന്നെ കാര്യങ്ങൾ നമ്മൾ ഓടുകയാണ്. 2013
ഡിഗ്രി പഠിക്കുന്ന സമയം അതിനുശേഷം ഇങ്ങോട്ട് ഞാൻ പ്രസംഗം ഡിബേറ്റ് മത്സരങ്ങളിൽ പോയിട്ടാണ്. സി എനിക്ക് അതിന്റെ പൈസ കൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. എന്താണ് നമുക്കൊരു ഒരു ആർജവമുണ്ട്, അതായത് നമ്മൾ ഇത്രയൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ ദാറ്റ് വി ഹാവ് ടു ക്യാപിറ്റലൈസ് ഇറ്റ്. അപ്പോ അതുകൊണ്ട് ദാറ്റ് വി ഹാവ് ടു ടേക്ക് കെയർ ഓഫ് ദ ഫാമിലി അഫയേഴ്സ്. നമ്മൾ ഇത്രയും ഒന്നുമില്ല, നമ്മൾ എഴുന്നേറ്റ് നടക്കാനുള്ള ആരോഗ്യമില്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന പോകുന്ന ഒരുപാട് അവസരത്തില് അങ്ങനെ എന്താണ് നമ്മൾ സാമ്പത്തിക വശങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് മാതാപിതാക്കളുടെ ജോലി കണക്കിലെടുത്തുകൊണ്ട് നമ്മളെ മാറ്റി നിർത്തി ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴും സൊസൈറ്റിയിൽ നമ്മൾ ഇല്ല എന്ന് കരുതുന്ന ഒരു പുരോഗമനപരമായ സൊസൈറ്റിയാണ് നമ്മുടെ ചുറ്റുമുള്ളത് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനൊന്നും അല്ല. ഇപ്പോഴും ആളുകളുടെ ഉള്ളില് ക്ലാസ് ഉണ്ട്, ഇപ്പോഴും ആളുകളുടെ ഉള്ളിൽ സാമ്പത്തികമുണ്ട്, ഇപ്പോഴും ആളുകളുടെ ഉള്ളില് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതായത് കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളുന്ന ആളുകൾ എന്നുള്ള ഒരു ധാരണയുണ്ടല്ലോ. അങ്ങനെ നമ്മളെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളാത്തവരെന്ന് കരുതിയിരുന്ന ഒരു സൊസൈറ്റി, സൊസൈറ്റിയിൽ ഒരുപാട് ഇൻസിഡന്റുകൾ ഫേസ് ചെയ്തിട്ടുണ്ട് പേഴ്സണലി. അതൊക്കെ ഒരുപാട് മാറി. പക്ഷെ ഇപ്പോഴും കൈ സ്വർണം കിടക്കുമ്പോ കൈ ഷെയ്ക്കാറ്റ് കിട്ടുന്നവനല്ല യഥാർത്ഥ സുഹൃത്ത്. കയ്യില് ഓടിന്റെ വള കിടക്കുമ്പോഴും അല്ലെങ്കിൽ കയ്യിൽ ഒന്നുമില്ലാതെ ഇരിക്കുമ്പോഴും ഷെയ്ക്കാറ്റ് തരുന്ന ആളാണ്, അപ്പോഴും കൈ കൂടെ പിടിക്കുന്ന ആളുകളാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോ ഒരു മഹാരാജാസ് മൂവ്മെന്റ്, അപ്പൊ ആ ഒരു ടൈമിലാണല്ലോ ആക്ച്വലി ഈ കൊച്ചിയിൽ വന്നു കഴിഞ്ഞിട്ടുള്ള ഒരുപാട് മൂവ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ നമുക്ക് കൺക്ലൂഡ് ചെയ്യുന്നതിന് ഇപ്പോ ഒരു മഹാരാജാസ് മൂവ്മെന്റ് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ആദ്യം മഹാരാജാസില്? മഹാരാജാസിൽ ഒരു മാലാഖക്കുളം ഉണ്ട്. മഹാരാജാസിന്റെ നടുക്ക് ഒരു ക്യൂപിഡ് ദേവന്റെ ഒരു ശില്പമുണ്ട്. നമ്മൾ ക്യാമ്പസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വിരിച്ച കൈകളുമായിട്ട് നമ്മളെ കാത്തു നിൽക്കുന്ന ഒരു മാലാഖയുണ്ട്. അപ്പോ ആ കോളേജിൽ ആരുടെയൊക്കെ ജന്മദിനമുണ്ടോ, ആ കോളേജ് അതിന്റെ ചുറ്റും വെള്ളം ഉണ്ടാവും, ആരുടെയൊക്കെ ജന്മദിനമുണ്ടോ നമ്മൾ എല്ലാവരും പൊക്കിയെടുത്ത് ആ ആളെ കൊണ്ടുവന്ന് കുളത്തിലങ്ങിടും. അപ്പൊ എന്നിട്ട് ആ കുളത്തിലകത്തിരുന്ന് പാട്ടൊക്കെ പാടി മഹാരാജന്റെ പാട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. ആ കോളേജിന്റെ ഒരു ലൈഫാണ്. നമ്മൾ ആരുടെ ജന്മദിനമുണ്ട് അവനെ പൊക്കിയെടുത്തിട്ട് നമ്മൾ അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി നമ്മളെ കുളത്തിൽ എന്നിട്ട് കിടന്ന് പാട്ടൊക്കെ പാടും. സി അത് മറ്റൊരു കോളേജിൽ നമുക്ക് കിട്ടില്ല. ദാറ്റ് മേക്സ് ദ മഹാരാജാസ് മഹാരാജാസ്. ഇപ്പോ എന്താണ് ഈ പൊതുവെ ഭാവി പരിപാടികള്? ഇപ്പോ ഇങ്ങനെയൊക്കെ ഒരിക്കലും പോകുന്നുണ്ടെങ്കിലും അതെ, എന്റെ പി എച്ച് ഡി എത്രയും പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യണം. ഞാൻ ഇപ്പൊ പി എച്ച് ഡി വർക്കിൽ വളരെ ലൈവായിട്ട് തന്നെ എന്റെ വർക്ക്. എന്റെ ഗൈഡിന്റെ പേര് ഡോക്ടർ ജോബി വർഗീസ്, മഹാരാജാസ് കോളേജിലെ അധ്യാപകനാണ്, എറണാകുളത്തുണ്ട്. അപ്പോ പി എച്ച് ഡി വർക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ കുറച്ച് ആങ്കറിംഗ് പ്രോഗ്രാമുകൾ വരുന്നുണ്ട്. പിന്നെ കുറച്ച് പ്രസംഗം ഡിസ്കഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ ചെയ്യുക. അങ്ങനെ കരിയറിൽ കുറച്ചും കൂടി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോ നമ്മളോടൊപ്പം ഇത്രയും നേരം സ്പെൻഡ് ചെയ്ത അഡോണി ജോൺ, എല്ലാവിധ ആശംസകളും നേരുന്നു. ഭാവിയിലേക്ക് എല്ലാവിധ മംഗളങ്ങളും. ഇപ്പൊ ഒരു കോളേജ് പ്രൊഫസർ മാത്രമായിട്ട് ഒതുങ്ങാതെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അഭിനയമാണെങ്കിലും ആങ്കറിംഗ് ഒക്കെ ആണെങ്കിലും ഡിബേറ്റ് ആണെങ്കിലും ഒരുപാട് മേഖലകളിലേക്ക് പോവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ബിഗ് ബോസ് പോലെയുള്ള ഒരു ഷോയുടെ ഭാഗമാകാൻ, പക്ഷെ ഈ പ്രാവശ്യം കുറച്ചുകൂടെ കപ്പടിക്കാനുള്ള ലെവലിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഗെയിം ഔട്ട്കം കൊണ്ടുവരാൻ എല്ലാവിധ ആശംസകളൊക്കെ നേരുകയാണ്. താങ്ക് യു. ജാംഗോ സ്പേസിന്റെ വ്യൂവേഴ്സ്, വ്യൂവേഴ്സിനോട് ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. വളരെ ലൈവ് ആയിട്ടുള്ള ഇന്റർവ്യൂസ് ജാംഗോ സ്പേസിൽ നിന്ന് ഇനിയും ഉണ്ടാവട്ടെ. ജാംഗോ സ്പേസിന്റെ വ്യൂവേഴ്സ് എല്ലാ ആശംസകളും. പിന്നെ ഏതാണ്ട് ഈ ഇന്റർവ്യൂ നിൽക്കുന്ന ചെക്കൻ പുലിയാണ് കേട്ടോ, അടിപൊളി. താങ്ക് യു.